അസ്സലാമു അലൈക്കും. ഹാദിയാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു തേൻമിഠായിയുടെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മിഠായിയാണിത്. നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീട്ടിൽ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി കണ്ട് നോക്കുക. ഇഷ്ടപ്പെടാതെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. റെസിപ്പിയിലോട്ട് കിടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്ത് രാത്രി വെള്ളത്തിയിട്ട് വെച്ചിരുന്നതാണ്. 1 കപ്പ് പച്ചരിയുണ്ട്, 1/2 കപ്പ് ഉഴുന്നുമുണ്ട്. രണ്ടിൻ്റെ വെള്ളത്തിയിട്ട് രാത്രി വെച്ചിട്ട് രാവിലെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതിൻ്റെ അളവ് 1 കപ്പ് പച്ചരിക്ക് 1/2 കപ്പ് ഉഴുന്ന കണക്ക്. ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ നിങ്ങൾ വെള്ളമൊന്നും ചേർക്കാതെ, അധികം ചേർക്കാതെ ഉഴുന്നുവരയുടെ പരുവത്തി അരച്ചെടുക്കണം. ഉഴുന്നുവരയുടെ മോഡൽ നമ്മൾ നമുക്ക് പിടിക്കാൻ പരുത്തി അരച്ചെടുക്കാവുള്ളൂ. ഒട്ടും വെള്ളം കൂടരുത്, ഒരുപാട് അരയരുത്. നല്ല പരിവരുത്ത മാവായിരിക്കും വേണം. ഉഴുന്നുവടയ്ക്ക് നമ്മൾ അരയ്ക്കുന്ന അത്രയും പോലും അരയ്ക്കരുത്. നല്ല പരിവരിപ്പ് വേണം ഇതിൻ്റെ മാവിന്, അത് ശ്രദ്ധിക്കുക. വെള്ളം തീരെ കുറച്ച് എടുക്കാവുള്ളൂ. നല്ല കട്ടിക്കിരിക്കണം മാവ്. ഞാൻ ഒന്നിച്ചിട്ട് അരയ്ക്കുവാണ്. ഒന്നിച്ചിട്ട് അരയ്ക്കാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നിച്ചിട്ട് അരയ്ക്കുവാണ്. നമുക്കിത് എത്രയാകുമ്പോൾ ഈ വലിയ അരണത്ത് ഒന്നിച്ചിട്ട് അരയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളത് ഇങ്ങനെ അരച്ചെടുക്കുക. വെള്ളം അതിൻ്റെ ശകലം 1/4 ഗ്ലാസ് വല്ലതും ഒഴിക്കാവുള്ളൂ. കാരണം നമുക്കിതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം അതനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് അരയരുത്. ഇതേ ഈ പരുവത്തിൽ അരയാവുള്ളൂ. നല്ല നമ്മൾ പിടിച്ചു പോകണം. നല്ല പരിവരിപ്പ് വേണം മാവിന്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റാം. ഇതുപോലെ ഇരിക്കണം. ഞാനിപ്പോൾ സ്പൂണിൽ കോരി കളിക്കുന്ന പോലെ ഇതിൻ്റെ മാവിരിക്കണം. അതുപോലെ സോഫ്റ്റും അല്ല, നല്ല തരിതരിയായിട്ടിരിക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും തേൻമിഠായി. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കടയിൽ നമ്മൾ മേടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. ഇത് ബൗളിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി ഇത് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതിനകത്തോട്ട് നമുക്കിനി ഇച്ചിരി കളർ ചേർക്കാം. ഇത് റെഡ് കളറാണ് ചേർക്കുന്നത്. കുറച്ച് ചേർത്താൽ റെഡ് കളറ് ഇത്രയും മതി. ഒരുപാട് ചേർക്കണ്ട, നല്ല ഒത്തിരി കളറായി പോവും. നമുക്ക് മാവി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്തില്ലെങ്കിൽ ആ കളറ് വരത്തില്ല. അതുകൊണ്ടാണ്, അല്ലേ വെളുത്തിരിക്കും. അപ്പം മുട്ടായിയുടെ ഒരു ഇത് വരത്തില്ല നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അതിന് വേണ്ടി അത് ചേർക്കുന്നത് കുറച്ച് നുള്ളി ചേർത്ത് കൊടുത്താൽ മതി. റെഡ് കളറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ മാവ് നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട്. ഇതുപോലെ ഇരിക്കണം. നമ്മൾ അരച്ച് വരുമ്പം നമുക്ക് ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും വേണ്ട, അരച്ച് വെക്കുകയൊന്നും വേണ്ട. നമുക്ക് ഇതിന് വേണ്ടി കുറച്ച് തലപ്പാൻ ശരിയാക്കി എടുക്കാം. 1 കപ്പ് പഞ്ചസാരക്കകത്ത് കുറച്ച് 1 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. വെള്ളം നമ്മൾ കുറച്ചുകൂടെ കൂടുതൽ ഒഴിക്കണം. ഇതിപ്പോൾ ഒഴിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നൂടെ ഒഴിച്ചായിരുന്നു. കാരണം നമ്മളിത് കട്ടിയായി കുറച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും അപ്പം നമ്മൾ കണക്ക് തെറ്റേത്. 1 കപ്പ് പഞ്ചസാരക്ക് 1 കപ്പ് വെള്ളം തന്നെ ഒഴിച്ച് വെക്കുക. അപ്പം നമുക്ക് നല്ലപോലെ കട്ടിയായിട്ട് റെഡിയാക്കി മാറ്റി വെക്കാം ഇത്. അല്ലെങ്കിൽ നമ്മൾ ഇത് വെള്ളം കുറച്ച് പോയപ്പം എനിക്കിത് കട്ടിയായി പോയത്. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ 1 കപ്പ് പഞ്ചസാരക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് റെഡിയാക്കി നമ്മളിത് മാറ്റി വെച്ചാൽ മതി. പഞ്ചസാരപ്പാനിയൊക്കെ നല്ല പാനിയായിട്ട് വരണം. നമുക്കിത് ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഈ മുട്ടായി നമുക്ക് ഫ്രൈ ചെയ്തിടാൻ വേണ്ടിയാണ്. നല്ലൊരു തേൻമിഠായിയുടെ രുചി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ പാനിയാക്കി നമ്മളിത് എടുത്ത് വെക്കുക. അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ പാനിയാക്കി നല്ല തേൻ പരുവത്തിൽ ഇങ്ങനെ കുറുകി വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കണം. തണുക്കാൻ മാറ്റി വെക്കുക. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫ്രൈ പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ഇഷ്ടമുള്ള എണ്ണ ഏതാണ്ട് യൂസ് ചെയ്യുക. ഇതുപോലെ സ്പൂണിൽ കോരി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഴുന്നുവരയുടെ പോലെ ചെറിയ ഇതായിട്ട് നമ്മൾ ഉരുട്ടി മറ്റേ നടുക്കൊരു ക്യാപ്പ് ഇട്ട് കൊടുത്ത് ഇടാൻ ചെയ്യാം. ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഏത് രീതിയിലും ചെയ്യാം. എളുപ്പം നോക്കിയാണ് ഇട്ടെന്നേ ഉള്ളൂ. ഇതാകുമ്പോൾ കുറച്ച് കൂടുതൽ നമുക്ക് ഫ്രൈ ചെയ്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ്. ഏത് ഷേപ്പാണെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ മതി. അപ്പം ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ സ്പൂണ് കോരി ഇടുന്നത് നല്ല പെട്ടെന്ന് നമുക്ക് നല്ല സോഫ്റ്റാണ്. എല്ലാം കിട്ടും ഇങ്ങനെ അരച്ചെടുത്താൽ. അപ്പോൾ കളർ ചേർത്താൽ ഈ കളർ ഇതുപോലത്തെ കളർ കറക്റ്റ് കളർ കിട്ടുകയും ചെയ്യും. കുറച്ച് കളറേ ചേർക്കാവുള്ളൂ. അതുപോലെ നല്ല അകമൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുമായിരുന്നു. നമുക്കിത് വീട്ടിലാകുമ്പോൾ പിള്ളേർക്ക് റെഡിയാക്കി ഇത് കൊടുത്താൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ റെഡിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്കിതുപോലെ നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ തീ കുറച്ച് വെച്ചാൽ നിങ്ങൾ ഫ്രൈ ചെയ്യാവുള്ളൂ. നമുക്കിതെല്ലാം കൂടെ ഇനി തണുത്ത ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് 1/2 മണിക്കൂർ ഇട്ട് വെക്കണം. നമ്മുടെ ഈ പഞ്ചസാര ലായനിക്കകത്തോട്ട് 2 വട്ടമായിട്ട് ഇട്ട് വെക്കുന്നത്. കുറച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. 1/2 മണിക്കൂർ ഇട്ട് വെച്ചിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി. അതുപോലെ തീ കുറച്ച് ചെയ്ത് ഫ്രൈ ചെയ്യാവുള്ളൂ. ഇതിന് കുറച്ച് വേവ് അകത്തുണ്ട്. അപ്പം 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി റെഡിയാക്കി വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഒന്ന് ഇളക്കി വെച്ചിട്ട് 1/2 മണിക്കൂർ നമുക്ക് ഇതിനകത്ത് ഇട്ട് വെക്കണം. ശേഷം നമുക്ക് എടുത്ത് വെള്ളത്ത് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുത്താൽ മതി. വീട്ടിലാകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ അത്രയും അവന് അരിക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. കമൻറ്റ് സെക്കൻഡിൽ അറിയിക്കുക. കുറച്ച് പഞ്ചസാര നമുക്ക് ഇതിന് മേലെ വിതറിയാൻ കൊടുത്തിട്ടുണ്ട്. അത് ഇഷ്ടമുണ്ട് ചെയ്താൽ മതി. പഞ്ചസാര വിതറുന്നത് അത് ഓപ്ഷനിലാണ്. ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഉടനെ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.